നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേർണലിന്റെ ഇന്റഗ്രൽ ഇക്വേഷന്റെ കേർണലിന്റെ ഒരു പ്രോപ്പർട്ടിയാണ്. സോ റിമാർക്ക് നോക്കാം. The kernel of an integral equation is said to be symmetric if k of x chi is equal to k of chi x. നമ്മൾ ഈ k of x chi എന്ന് പറയുന്നതായിരുന്നു കേർണൽ ഓഫ് ദി ഇന്റഗ്രൽ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ കേർണൽ സിമെട്രിക് ആവണമെന്നുണ്ടെങ്കിൽ k of x chi is equal to k of chi x എന്ന് പറയുന്ന ഈ പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്താൽ കേർണൽ സിമെട്രിക് ആവും. അതായത് ഇത്രേ ഉള്ളൂ, ഈ കെ ഓഫ് എക്സ് കൈയിൽ ഖൈയും എക്സും തമ്മിൽ ഇന്റർചേഞ്ച് ചെയ്താൽ നമുക്ക് കെ ഓഫ് എക്സ് കൈ അറിയാമെങ്കിൽ അതിൽ നിന്ന് തന്നെ കെ ഓഫ് ഖൈ എക്സ് എഴുതാം. എന്ത് ചെയ്താൽ മതി? ഖൈയും എക്സും തമ്മിൽ ജസ്റ്റ് ഇന്റർചേഞ്ച് ചെയ്താൽ മതി. സോ അങ്ങനെ നമ്മൾ എഴുതി നോക്കിയാൽ കെ ഓഫ് ഖൈ എക്സും കൂടി എഴുതി നോക്കുമ്പോൾ ഇത് രണ്ടും ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ, സെയിം തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? കേർണൽ ഈസ് സിമെട്രിക് എന്ന് പറയാം. സോ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ പറയാം. ദ കേർണൽ ഓഫ് ആൻ ഇന്റഗ്രൽ ഇക്വേഷൻ ഈസ് സെഡ് ടു ബി സിമെട്രിക് ഇഫ് കെ ഓഫ് എക്സ് ഖൈ ഈസ് ഈക്വൽ ടു കെ ഓഫ് ഖൈ എക്സ്. ഓക്കെ, നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. നമ്മൾ രണ്ട് പ്രോബ്ലംസ് ആയിരുന്നു ചെയ്തത്, ഡിഫറൻഷ്യൽ ഇക്വേഷനെ ഇന്റഗ്രൽ ഇക്വേഷൻ ആക്കാനുള്ള പ്രോബ്ലംസ്. സോ അവിടെ നമുക്ക് കിട്ടിയ സെക്കൻഡ് പ്രോബ്ലത്തിൽ നമ്മൾ ഓൾറെഡി കണ്ട രണ്ട് പ്രോബ്ലംസിലെ കേർണൽസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലെ സെക്കൻഡ് പ്രോബ്ലത്തിലെ കേർണൽ നമുക്ക് ഇങ്ങനെയായിരുന്നു കിട്ടിയത്. കെ ഓഫ് എക്സ് കൈ ഈസ് ഈക്വൽ ടു, അതൊരു ഫ്രെഡോം ഇന്റഗ്രൽ ഇക്വേഷൻ ആയിരുന്നു. ഓക്കെ, കെ ഓഫ് എക്സ് കൈ ഈസ് ഈക്വൽ ടു ഖൈ ബൈ എൽ ഇൻറ്റു എൽ മൈനസ് എക്സ് വെൻ ഖൈ ഈസ് ലെസ് ദാൻ എക്സ് and is equal to x by L into L minus chi when chi is greater than x. Okay, so k of x chi നമ്മൾ ഇന്റഗ്രൽ ഇക്വേഷനിലെ k of x chi ആണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇനി ഞാൻ k of chi x ഒന്ന് എഴുതി നോക്കുവാണ്. ഇത് രണ്ടും ഈക്വൽ ആയാലേ ഈ കേർണൽ സിമെട്രിക് ആണോ അല്ലയോ എന്ന് എനിക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. സോ k of chi x എഴുതാൻ വേണ്ടി ജസ്റ്റ് ഇത്രയും ചെയ്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ k of x chi ഉണ്ടല്ലോ, അവിടെ എക്സിന് പകരം chi കൊടുക്കുക, ഖൈക്ക് പകരം x കൊടുക്കുക, ജസ്റ്റ് വേരിയബിൾസ് ഒന്ന് ഇന്റർചേഞ്ച് ചെയ്യുക. സോ ഇതിൽ നിന്ന് ഞാൻ കെ ഓഫ് ഖൈ എക്സ് എഴുതിയത് എന്താവും? ഈ ഖൈ ബൈ എൽ എന്നുള്ളത് ഖൈക്ക് പകരം എക്സ് ആണ് കൊടുക്കുന്നത്. സോ എക്സ് ബൈ എൽ ഇൻറ്റു എൽ മൈനസ് എക്സ് എന്നുള്ളത് എന്താവും? എക്സിന് പകരം ഖൈ കൊടുക്കണം. സോ എൽ മൈനസ് ഖൈ, ഖൈയും എക്സും തമ്മിൽ ജസ്റ്റ് ഇന്റർചേഞ്ച് ചെയ്താൽ മതി. സോ എന്ത് കിട്ടും? എക്സ് ബൈ എൽ ഇൻറ്റു എൽ മൈനസ് ഖൈ വെൻ, എപ്പോഴാണ് ഇത്? ഇവിടെ നമുക്ക് എന്താണ് കിട്ടിയത്? ഖൈ ലെസ് ദാൻ എക്സ് ആവുമ്പോഴേ ഖൈയും എക്സും തമ്മിൽ ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ എന്താവും? എക്സ് ലെസ് ദാൻ ഖൈ എന്നാവും. ഖൈക്ക് പകരം എക്സ് കൊടുക്കുന്നു, എക്സിന് പകരം ഖൈ കൊടുക്കുന്നു. സോ ഇനീക്വാളിറ്റി എന്താവും? എക്സ് ലെസ് ദാൻ ഖൈ എന്ന് കിട്ടും. ഓക്കെ, ആൻഡ് ഓൾസോ ദാറ്റ് ഈസ് ഈക്വൽ ടു, ഇനി അടുത്ത സ്റ്റെപ്പ്, ഇവിടെ എക്സ് ബൈ എൽ ഇൻറ്റു എൽ മൈനസ് ഖൈ നമ്മൾ ഇങ്ങോട്ട് മാറ്റി എഴുതുമ്പോൾ, ഇന്റർചേഞ്ച് ചെയ്ത് എഴുതുമ്പോൾ എന്താവും? ഖൈ ബൈ എൽ ഇൻറ്റു എൽ മൈനസ് എക്സ് എന്നാവും. വെൻ ഖൈയും എക്സും തമ്മിൽ ഇവിടെയും ഇന്റർചേഞ്ച് ചെയ്യണം. ഖൈ ഗ്രേറ്റർ ദാൻ എക്സ് എന്നുള്ളത് എക്സ് ഗ്രേറ്റർ ദാൻ ഖൈ എന്നാവും. ഓക്കെ, സോ നമ്മൾ കെ ഓഫ് ഖൈ എക്സ് എഴുതി. കെ ഓഫ് എക്സ് ഖൈ നമ്മൾ ഇന്റഗ്രൽ ഇക്വേഷനിൽ നിന്ന് നമുക്ക് കിട്ടും ഡയറക്റ്റ്. അതിൽ നിന്ന് ഇന്റർചേഞ്ച് ചെയ്ത് കെ ഓഫ് ഖൈ എക്സ് എഴുതി. ഈ കെ ഓഫ് ഖൈ എക്സ് എഴുതിയത് ക്ലിയർ ആണോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ജസ്റ്റ് ഇന്റർചേഞ്ച് ചെയ്താണ് എഴുതിയിരിക്കുന്നത്. ഇത് പറഞ്ഞ ക്ലിയർ ആണോ? കെ ഓഫ് ഖൈ എക്സ് എഴുതിയത്. ഓക്കെ, ഇനി ജസ്റ്റ് ഇതൊന്ന് നോക്കുക. ഇത് രണ്ടും ഈക്വൽ ആണോ അല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ആദ്യം കെ ഓഫ് എക്സ് ഖൈ നോക്കിയേ. കെ ഓഫ് എക്സ് ഖൈക്കകത്ത് എന്താണ് ഫസ്റ്റ് കിടക്കുന്നത്? ഖൈ ബൈ എൽ ഇൻറ്റു എൽ മൈനസ് എക്സ് വെൻ ഖൈ ഈസ് ലെസ് ദാൻ എക്സ്. ഈ ഖൈ ബൈ എൽ ഇൻറ്റു എൽ മൈനസ് എക്സ് നമ്മൾ അടുത്തായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കെ ഓഫ് ഖൈ എക്സിലുണ്ടോ എന്ന് നോക്കിയേ. കെ ഓഫ് ഖൈ എക്സിന്റെ രണ്ടാമത്തെ പാർട്ടായിട്ട് വന്നിരിക്കുന്നതല്ലേ ഖൈ ബൈ എൽ ഇൻറ്റു എൽ മൈനസ് എക്സ്. അതും എപ്പോ തന്നെയാണ്? വെൻ എക്സ് ഗ്രേറ്റർ ദാൻ ഖൈ. എക്സ് ഗ്രേറ്റർ ദാൻ ഖൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖൈ ലെസ് ദാൻ എക്സ് എന്നും നമുക്ക് ഇതിനെ വായിക്കാമല്ലോ. സോ ഇത് തന്നെയല്ലേ നമുക്ക് ഇവിടെ കെ ഓഫ് എക്സ് കൈയുടെ ആദ്യത്തെ പാർട്ട്, ഖൈ ബൈ എൽ ഇൻറ്റു എൽ മൈനസ് എക്സ് വെൻ ഖൈ ലെസ് ദാൻ എക്സ്. അതാണ് കെ ഓഫ് ഖൈ എക്സിന്റെ രണ്ടാമത്തെ പാർട്ട്, ഖൈ ബൈ എൽ ഇൻറ്റു എൽ മൈനസ് എക്സ് വെൻ എന്താണ്? ഖൈ ലെസ് ദാൻ എക്സ്. അത് തന്നെയാണ് എക്സ് ഗ്രേറ്റർ ദാൻ ഖൈ എന്ന് എഴുതുന്നത്. ഓക്കെ, സോ ഇനി സെക്കൻഡ് പാർട്ട് നോക്കുക. ഈ എക്സ് ബൈ എൽ ഇൻറ്റു എൽ മൈനസ് ഖൈ, കെ ഓഫ് എക്സ് കൈയുടെ സെക്കൻഡ് പാർട്ട് എക്സ് ബൈ എൽ ഇൻറ്റു എൽ മൈനസ് ഖൈ, അത് കെ ഓഫ് ഖൈ എക്സിന്റെ ഫസ്റ്റ് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ്? എക്സ് ബൈ എൽ ഇൻറ്റു എൽ മൈനസ് ഖൈ വെൻ, എപ്പോഴാണ്? രണ്ട് കണ്ടീഷനും സെയിം അല്ലേ? ആദ്യത്തേനകത്ത് ഖൈ ഗ്രേറ്റർ ദാൻ എക്സ്, അടുത്തതിനകത്ത് എക്സ് ലെസ് ദാൻ ഖൈ. ഈ കണ്ടീഷൻ സെയിം അല്ലേ? ഖൈ ഗ്രേറ്റർ ദാൻ എക്സിനെ തന്നെ എനിക്ക് എക്സ് ലെസ് ദാൻ ഖൈ എന്ന് എഴുതാമല്ലോ. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? ഈ രണ്ട് കേർണലും സെയിം തന്നെയാണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് പറയാം? കെ ഓഫ് ഖൈ എക്സ് ഈസ് ഈക്വൽ ടു കെ ഓഫ് എക്സ് ഖൈ. ഓക്കെ, സോ എന്താണ് ഈ കേർണല്? ഹെൻസ് കേർണൽ ഈസ് സിമെട്രിക്. നമ്മൾ തരുന്ന ഇന്റഗ്രൽ ഇക്വേഷന്റെ എല്ലാം കേർണൽസ് സിമെട്രിക് ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന കേർണൽസ് മാത്രമേ സിമെട്രിക് കേർണൽസ് ആവുള്ളൂ. കെ ഓഫ് എക്സ് ഖൈ ഇസ് ഈക്വൽ ടു കെ ഓഫ് ഖൈ എക്സ്. ഈ പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്ന കേർണൽസിനെയാണ് നമ്മൾ സിമെട്രിക് കേർണൽസ് എന്ന് വിളിക്കുക. എല്ലാ ഇന്റഗ്രൽ ഇക്വേഷനെയും കേർണൽസ് സിമെട്രിക് ആകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഓക്കെ, സോ ഇതൊരു സിമെട്രിക് കേർണലിന് എക്സാമ്പിൾ ആണ്. സോ ഇത് ക്ലിയർ ആയോ?
ഈ എക്സാമ്പിള്. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് ഒരു എക്സാമ്പിൾ നോക്കാം. സിമെട്രിക് അല്ലാത്തൊരു കേർണലാണ് സെക്കൻഡ് എക്സാമ്പിളിൽ ഞാൻ കൊടുക്കുന്നത്. കൺസിഡർ ദി കേർണൽ ഇൻ പ്രോബ്ലം 1. നമ്മൾ ചെയ്ത കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത, അതായത് ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ നിന്ന് ഇന്റഗ്രൽ ഇക്വേഷൻസ് കൺസ്ട്രക്ട് ചെയ്യുന്നതിലെ ഫസ്റ്റ് പ്രോബ്ലത്തിലെ കേർണൽ ഇതായിരുന്നു. കെ ഓഫ് എക്സ് ഖൈ ഈസ് ഈക്വൽ ടു ഖൈ മൈനസ് എക്സ് എന്നാണ് നമുക്ക് അവിടെ കിട്ടിയത്. സോ ഇത് സിമെട്രിക് ആണോ അല്ലോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ തിരിച്ച് കെ ഓഫ് ഖൈ എക്സ് എഴുതുവാണ്. കെ ഓഫ് ഖൈ എക്സ് എഴുതുമ്പോൾ ജസ്റ്റ് എക്സും ഖൈയും തമ്മിൽ ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ ഇതെന്താവും? ഖൈ മൈനസ് എക്സ് എന്നുള്ളത് നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് മൈനസ് ഖൈ ആവും. സോ കെ ഓഫ് ഖൈ എക്സ് ഈസ് എക്സ് മൈനസ് ഖൈ എന്ന് കിട്ടും. നോക്കുക, ഇത് രണ്ടും ഈക്വൽ ആണോ? കെ ഓഫ് എക്സ് ഖൈയും കെ ഓഫ് ഖൈ എക്സും ഈക്വൽ ആണോ? അല്ല. ഒരെണ്ണം എക്സ് മൈനസ് ഖൈയും ഒരെണ്ണം ഖൈ മൈനസ് എക്സും. സോ വേണമെങ്കിൽ എനിക്ക് ഞാൻ ജസ്റ്റ് ഇങ്ങനെ മാറ്റി എഴുതുന്നേ ഉള്ളൂ. മൈനസ് ഓഫ് ഒരു മൈനസിന്റെ ഡിഫറൻസ് അല്ലേ. സോ മൈനസ് ഓഫ് ഇതിനെ എനിക്ക് എങ്ങനെ എഴുതാം? ഖൈ മൈനസ് എക്സ്, അതായത് മൈനസ് ഓഫ് ഖൈ മൈനസ് എക്സ് എന്ന് പറയുന്നത് കെ ഓഫ് എക്സ് ഖൈ. ഓക്കെ, സോ കെ ഓഫ് എക്സ് ഖൈയും കെ ഓഫ് ഖൈ എക്സും ഈക്വൽ അല്ല, ഒരു മൈനസിന്റെ വ്യത്യാസമുണ്ട്. സോ എന്ത് പറയാം? കേർണൽ ഈസ് നോട്ട് സിമെട്രിക്. ഈ മൈനസ് ഔട്ട് സൈഡ് എടുത്ത് എഴുതണം എന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടുന്ന് നോക്കുമ്പോൾ കെ ഓഫ് ഖൈ എക്സ് എഴുതി നോക്കുമ്പോൾ രണ്ടും ഈക്വൽ അല്ല. സോ നോട്ട് ഈക്വൽ ടു കെ ഓഫ് എക്സ് ഖൈ എന്ന് എഴുതി, ഹെൻസ് കേർണൽ ഈസ് നോട്ട് സിമെട്രിക് എന്ന് പറഞ്ഞാൽ മതി. ഞാൻ ജസ്റ്റ് ഇങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ, ഇത് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, സോ ഇത് ക്ലിയർ ആണോ? സിമെട്രിക് അല്ലാത്തൊരു കേർണലിന്റെ എക്സാമ്പിൾ ആണിത്. ഓക്കെ.